ധനമെത്ര നാം ചേർത്തുവച്ചിടിലും അറിവറ്റവർ നാമാകിലെന്ത് എന്നൊരു ചിന്തയിൽ നിന്നും ചില അറിവുറ്റ മനസ്സിൽ പ്രതിസ്ഫുരണം സമർപ്പണം എന്നൊരു നാമധേയം പേറി നിൻ ജീവിത ഭാഗമായി. കലകളെയും കലാകാരന്മാരെയും സ്നേഹിക്കുന്ന ഏവർക്കും സമർപ്പണം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സമർപ്പണം അവതരിപ്പിക്കുന്ന യുവകലാകാരികൾ എന്ന ഈ പംക്തിയിൽ ഇന്ന് അതിഥിയായി എത്തുന്നു പ്രശസ്ത കേരള നടന നർത്തകി ശ്രീ കേരളഭൂഷണം ചിത്ര മോഹൻ. ബഹുമാന്യരായ എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകയും. ഞാൻ ശ്രീമതി ചിത്ര മോഹൻ, നടനഭൂഷണമാണ് എൻ്റെ ഫീൽഡ്. ലോക ടൂറിസം ഭൂപടത്തിൽ പ്രകൃതി രമണീയ ഭംഗി കൊണ്ട് കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന വിസ്മയ കാഴ്ചകൾ നിറഞ്ഞ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ തൃശ്ശൂരിൽ ജനിച്ചതും ഇടുക്കി, കോട്ടയം, തിരുവനന്തപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ വളർന്നതും കേരള നടനത്തിൽ നർത്തകി എന്ന നിലയിൽ 59 വർഷത്തെ പ്രവൃത്തി പരിചയവും നൃത്ത അധ്യാപിക എന്ന നിലയിൽ 45 വർഷത്തെ സേവന മികവുകൊണ്ടും ഒട്ടനവധി ശിഷ്യരെ നേടിയ ശ്രീമതി നടനഭൂഷണം ചിത്രാമോഹന് സ്നേഹാദരവും. 1975 സ്വാതീർണ സംഗീത കോളേജിൽ നിന്നും നടനഭൂഷണം ഡിപ്ലോമ പാസ്സാവുകയും അന്നോട്ടിന്നോളം ഇപ്പം 46 വർഷമായിട്ട് ആ ഒരു കലാരൂപത്തെ മാത്രം പരിപോഷിപ്പിക്കുന്നതിനും അതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപിക, അല്ലെങ്കിൽ 59 വർഷമായിട്ട് നൃത്തവേദി പങ്കിടുന്ന ഒരു നർത്തകി എന്ന് വേണമെങ്കിലും വിശേഷിപ്പിക്കാം. അധ്യാപികയായിട്ടും നർത്തകിയായിട്ടും എന്നെ കൂട്ടാം എന്ന് വെച്ചാൽ അത് എൻ്റെ ഒരു തപസ്യാണ്. കേരള നടനത്തിന് വേണ്ടി എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക എന്നുള്ളത് ഒരു തപസ്യായിട്ട് ഞാൻ കൊണ്ടുനടക്കുകയാണ്. 2008 മുതൽ അതൊരു, അതിന് മുമ്പേ തന്നെ ഞാനിതിന് വേണ്ടി 75 പറഞ്ഞല്ലോ, 75 മുതൽ ഞാൻ എൻ്റെ കുട്ടികളുടെ മുന്നിൽ ഒരു അധ്യാപിക എന്നുള്ള രീതിയിൽ ചെന്നത് കേരള നടനം കൊണ്ട് തന്നെയാണ്. ശ്രീ കൃഷ്ണൻ നമ്പൂതിരിയുടെയും ശ്രീമതി ശ്രീദേവി അന്തർജനത്തിൻ്റെയും 12 മക്കളിൽ 7-ാമത്തെ മകളായി ജനിച്ചതും ക്ഷേത്രശാന്തി വൃത്തി ചെയ്തു വന്നിരുന്ന കലാസ്വാദകനായ പിതാവിൻ്റെ പ്രേരണയാൽ നൃത്തച്ചുവടുകൾ വെച്ചുകൊണ്ട് കലാരംഗത്തേക്ക് തുടക്കം കുറിച്ചു. 8-ാം വയസ്സിൽ ഇടുക്കിയിൽ താമസിച്ചു വരവേ ആകസ്മികമായി ഉണ്ടായ പിതാവിൻ്റെ വേർപാട് മാതാവിൻ്റെയും 6 മക്കളുടെയും മുന്നോട്ടുള്ള ജീവിത സാഹചര്യം ചോദ്യചിഹ്നമായതിനാൽ തിരുവനന്തപുരത്തേക്ക് പറച്ചു നടപ്പെട്ടു. തന്നെ ധാരാളം ഗാനങ്ങൾ സ്വന്തമായിട്ട് എഴുതി ചിട്ടപ്പെടുത്തുകയും അത് കുട്ടികളിലേക്ക് പകർന്ന്, അത് കുട്ടികൾക്കുള്ള കുറച്ച് കുട്ടികളുടെ ഭാഷയിലുള്ള കുറച്ച് കാര്യങ്ങൾ അത് അവർക്ക് നൃത്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഒരുപാട് ധാരാളം കവിതകളും അതുപോലെയുള്ള അത് സ്വാധീന കൃതികളാണെങ്കിലും ഒരുപാട് ചിട്ടപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ചിട്ടപ്പെടുത്തുകയും മത്സരരംഗങ്ങളിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്തെ താമസവും പഠനത്തോടൊപ്പം ശ്രീ തങ്കപ്പൻ നായർ, ശ്രീ അപ്പുക്കുട്ടൻ നായർ എന്നീ അധ്യാപകരുടെ ശിക്ഷണത്തിൽ ശ്രീചിത്ര ഡ്രാൻസ് ട്രൂപ്പ് അവതരിപ്പിച്ചു വരുന്ന നൃത്ത സംഗീത നാടകത്തിൻ്റെ അവതരണത്തിനു വേണ്ടി നൃത്തം അഭ്യസിക്കുകയും വേദിയിൽ അവതരണത്തിൽ പങ്കാളിയായി വളർന്നു വന്ന ബാല്യകാലം. തിരുവനന്തപുരം റേഡിയോ നിലയം സംപ്രേഷണം ചെയ്തു വന്നിരുന്ന ബാലലോകം പരിപാടിയിലേക്ക് കവിത അയച്ചു കൊടുത്തത് ശ്രദ്ധയിൽപ്പെട്ട ശ്രീ അപ്പുക്കുട്ടൻ നായർ സാറാണ് കവിതാരചനയിൽ വൈഭവമുള്ളതായി മനസ്സിലാക്കി ശ്രീ ചിത്ര മോഹനെ ആശംസ അറിയിക്കുകയും പ്രോത്സാഹനം നൽകുകയും കൂടുതൽ എഴുതാൻ പ്രചോദനമേകുകയും അവസരങ്ങൾ കണ്ടെത്തി സഹായിക്കുകയും ചെയ്തു. 17-ാമത് വയസ്സിൽ ശ്രീ സാധു തിരുനാൾ സംഗീത നൃത്ത വിദ്യാലയത്തിൽ ചേർന്നുകൊണ്ട് കൊട്ടാരം നർത്തകൻ ശ്രീ ശങ്കരൻകുട്ടി മാസ്റ്റർ, ശ്രീമതി സുഭദ്രാമ ടീച്ചർ, ശ്രീമതി സരസ്വതിയമ്മ ടീച്ചർ, ശ്രീമതി സാവിത്രിയമ്മ ടീച്ചർ, ശ്രീ സത്യവാൻ ഉണ്ണിത്താൻ സാർ, ശ്രീ വിജയഭാനു സാർ എന്നിവരുടെ ശിക്ഷണത്തിൽ ശ്രീ ചിത്രാമോഹൻ 4 വർഷത്തെ കേരള നടന പഠനത്തിൽ ഡിപ്ലോമ പാസ്സായി. ഒപ്പം ഈ കാലയളവിൽ ശ്രീ ഗോപി സാറിൻ്റെ ശിക്ഷണത്തിൽ സംസ്കൃതവും അഭ്യസിച്ചു.
ഈ കാലയളവിൽ ബാലെ ട്രൂപ്പിൽ സജീവമായി പ്രവർത്തിച്ചു വന്നു. പഠനം പൂർത്തിയായ ഉടനെ തന്നെ നങ്ങിയാർകുളങ്ങര ബദനി കോൺവെന്റ് സ്കൂളിൽ നൃത്താധ്യാപികയായി ജോലി ലഭിച്ചുവെങ്കിലും പ്രണയവിവാഹത്തോടെ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. വിവാഹം, കുടുംബം, മക്കൾ, കുട്ടികളുടെ സംരക്ഷണം തുടങ്ങിയവയിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടി വേദികളിലെ അവതരണം പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട് കുട്ടികളെ കേരള നടനം പരിശീലിപ്പിക്കുന്നതിൽ വ്യാപൃതയായി. കലോത്സവങ്ങളിൽ കേരള നടനം മത്സര ഇനത്തിൽ ഉൾപ്പെടുത്തിയപ്പോൾ ചിത്ര ടീച്ചറിൻ്റെ കലാരംഗത്തെ പരിശീലനത്തിൽ തിരക്കേറി. കേരള നടനത്തിൽ പുതിയ പരീക്ഷണങ്ങൾക്കായി സ്വയം പരിശീലിക്കുകയും കവിതാരചനയിലും അഹല്യമോക്ഷം, ശ്രീ ശങ്കരാചാര്യർ, ശ്രീകൃഷ്ണ ബാലലീല, വാമനാവതാരം, അയ്യപ്പ ചരിതം തുടങ്ങി 6 സംഗീത നൃത്ത നാടകങ്ങൾക്ക് രൂപം നൽകുകയും അനുജത്തി ശ്രീമതി രേവതി കൃഷ്ണൻ സംഗീതം നൽകി ആലപിച്ചു കുട്ടികളെ പരിശീലിപ്പിച്ച് വേദിയിൽ അവതരിപ്പിക്കുക വഴി സാമൂഹിക സാഹിത്യ നൃത്ത മേഖലകളിൽ ശ്രീ ചിത്രാമോഹൻ ശ്രദ്ധയാകർഷിച്ചു. ഗുരുഗോപിനാഥിനെ മാനസ ഗുരുവായി ഞാൻ സങ്കല്പിക്കുമ്പോൾ ആ സങ്കല്പം എന്നിലേക്ക് എത്തിച്ച ഒരു മഹാവ്യക്തിത്വമുണ്ട്. അതാണ് പ്രൊഫസർ ശങ്കരൻ സർ, സ്വാധീന സംഗീത കോളേജിലെ ആദ്യ പ്രൊഫസർ. നടനഭൂഷണം എന്ന ഒരു വിഭാഗം ആ കോളേജിലേക്ക് എത്തിക്കാൻ വേണ്ടി വളരെയധികം പ്രയത്നിച്ച ഒരു വ്യക്തി. അദ്ദേഹമായിരുന്നു സ്വാധീന സംഗീത കോളേജിലെ നടന വിഭാഗത്തിലെ ആദ്യത്തെ പ്രൊഫസർ. സന്തോഷകരമായ ജീവിതം നയിച്ചു വരുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ വാഹനാപകടത്തിൽ മകൻ ഈ ലോകത്തുനിന്ന് യാത്ര പറഞ്ഞു പോയത് ടീച്ചറെ തെല്ലെന്നുമല്ല ദുഃഖത്തിലാഴ്ത്തിയത്. മകളെ സുരക്ഷിതമായ കരങ്ങളിൽ ഏൽപ്പിച്ചതിനാലും ഒരു മാറ്റം അത്യാവശ്യമായതിനാലും സഹോദരങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി ശ്രീ ചിത്രാമോഹൻ ഭർത്താവുമൊത്ത് ഡൽഹിയിലെത്തി. ഡൽഹിയിലെത്തിയത് ചിത്ര ടീച്ചറുടെ ജീവിതത്തിൽ മാറ്റങ്ങളുടെ പുതുവസന്തങ്ങൾ രൂപാന്തരപ്പെട്ടു. അപ്രതീക്ഷിതമായി പരിചയപ്പെട്ട പ്രശസ്ത ഗായിക ശ്രീമതി ലീല ഓംചേരിയുടെ സഹായത്താൽ ഹരിയാനയിലൊരു സ്കൂളിൽ നൃത്താധ്യാപികയായി ജോലി വാങ്ങിക്കൊടുക്കുകയും ത്രികല ഗുരുകുലം ആർട്സിൽ കുട്ടികളെ കേരള നടനം പരിശീലിപ്പിക്കുകയും വേദികളിൽ സജീവമായി നൃത്താവിഷ്കാരം ചെയ്തു പോന്നു. വേദികളിലെ ചടുലമായ മുദ്രകളും മെയ്വഴക്കത്തോടെയുള്ള അവതരണവും പ്രേക്ഷക മനസ്സുകളിൽ ശ്രീ ചിത്ര ടീച്ചർ ഇടം നേടുകയും കൂടുതൽ അവസരങ്ങൾ വന്നുചേരുകയും ചെയ്തു. അവസരങ്ങൾ കൂടിയപ്പോൾ നൂതനമായ ആവിഷ്കാരത്തിന് പ്രചോദമാകുകയും ചൈത്രം ജ്യോതി നടന വിദ്യാലയം ആരംഭിക്കുകയും കൂടുതൽ പേരെ കേരള നടനം അഭ്യസിപ്പിക്കുകയും ചെയ്തു. ഡൽഹിയിൽ ചെന്നതിന് ശേഷം ഹരിയാനയിൽ ഒരു സ്കൂളിൽ നൃത്താധ്യാപികയായിട്ട് വർക്ക് ചെയ്തു. അവിടെ പക്ഷേ മലയാളം ഗാനങ്ങളും ഒന്നുമല്ല, അവരുടെ രീതിയിലുള്ള നൃത്തങ്ങളാണ് അവിടെ പഠിപ്പിക്കുന്നത്. അപ്പം അതും പഠിച്ചു, അതും പലയിടത്തുനിന്നും കണ്ടും കേട്ടും പഠിച്ചു. അതും ഞാൻ കുട്ടികളിലേക്ക് പകർന്നു നൽകി. 2012 ആയപ്പോഴത്തേക്കും അവിടെ നിന്ന് റിട്ടയർ ചെയ്ത് തിരിച്ച് കേരളത്തിലേക്ക് പോന്നു. 2013 മുതൽ ഞാൻ വെഞ്ഞാറമ്മൂട് രംഗപ്രഭാതിലെ കേരള നടനം അധ്യാപികയായിട്ട് തുടർന്ന് വരുന്നു. സ്കൂളിലെ ജോലിയിൽ നിന്ന് വിരമിച്ചതിനാലും ഭർത്താവിൻ്റെ അകാലമായ വിയോഗം മൂലം ഒറ്റപ്പെട്ടതിനാലും 2012 തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയതിനു ശേഷം ചൈത്രജ്യോതി നടന വിദ്യാലയം പൂർണ്ണതോതിൽ സജീവമായി പ്രവർത്തനം പുനരാരംഭിച്ചുകൊണ്ട് കലാസൗകര്യം തുടർന്നു വരുന്നു. ഡൽഹി കേരള ഹൗസ്, തിരുവനന്തപുരം തീർത്ഥപാദ മണ്ഡപം, വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ, കിളിമാനൂർ കൊട്ടാരം തുടങ്ങി ഒട്ടനവധി മികവുറ്റ വേദികളിൽ ഈ അതുല്യ പ്രതിഭ കേരള നടനം അവതരിപ്പിച്ചിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള കലാകാരിയായ ഈ അധ്യാപിക കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കരസ്ഥമാക്കിയ കവി ശ്രീ പ്രഭാവർമ്മയുടെ ശ്യാമമാധവം എന്ന ഖണ്ഡകാവ്യം കേരള നടനത്തിൽ ദൃശ്യാവിഷ്കാരം നടത്തി പ്രശംസ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. കേരള നടനത്തെക്കുറിച്ച് പുസ്തകം രചിക്കുകയും ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതുമാണ്. കേരള നടന കലയിൽ ശ്രീ ചിത്ര ടീച്ചറുടെ സമഗ്ര സംഭാവന പരിഗണിച്ച് 2020 കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരം നൽകി ആദരിച്ചു. ആദരിക്കാം
പ്രസിദ്ധ ചലച്ചിത്ര നടിമാരായ ശ്രീമതി അമ്പിളിദേവി, ദീപ്തി പ്രസാദ്, ഡൽഹിയിലെ പ്രസിദ്ധ നർത്തകി ശ്രീമതി സുരഭി നമ്പീശൻ ഉൾപ്പെടെയുള്ള ഒട്ടനവധി ശിഷ്യസമ്പത്തുള്ള മാതൃകാ അധ്യാപിക കൂടിയാണ് ചിത്ര ടീച്ചർ. ദൂരദർശൻ, ജയ് ഹിന്ദ് TV, മംഗള ന്യൂസ് ചാനൽ, ഏഷ്യാനെറ്റ് തുടങ്ങിയ മുൻനിര ദൃശ്യ മാധ്യമങ്ങളിലെല്ലാം ചിത്ര ടീച്ചറുടെ ഇന്റർവ്യൂ വന്നിട്ടുള്ളതാണ്. വെഞ്ഞാറമ്മൂട്ടിൽ കുട്ടികളുടെ നാടകവേദിയായ രംഗപ്രഭാതിൽ നൃത്ത അധ്യാപികയായി ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നു. ഒരു ജന്മം മുഴുവൻ കേരള നടനെന്ന കലയ്ക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ചു വരുന്ന ശ്രീമതി ചിത്രാ മോഹന് തുടർന്ന് കലാരംഗത്ത് ഒട്ടനവധി അവസരങ്ങളും അംഗീകാരങ്ങളും ആദരവുകളും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സമർപ്പണം യൂട്യൂബ് ചാനൽ യുവ കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി എടുക്കുന്ന ഈ ഒരു എന്താ പറയുന്ന ഈ ഒരു സംരംഭം, അതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ് ഞാൻ. കാരണം ഇത് അതൊരു അത്യാവശ്യമുള്ള ഘടകമാണ്. ഒട്ടുമുക്കാലും അറിയപ്പെടാത്തവർ ധാരാളമായിട്ട് നമ്മുടെ ഇടയിലുണ്ട്. അറിയപ്പെടേണ്ടവർ അറിയപ്പെടാതെ പോകുന്ന ധാരാളം പേര് നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പേരെ അറിയിക്കുക എന്നുള്ള ആ ഒരു ഞങ്ങളുടെ ഒരു ആ ഒരു ഉദ്യമം അത് വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ ഞാൻ ആശംസിക്കുന്നു. ഈ വിവരണം ഇഷ്ടമായി എങ്കിൽ എല്ലാവരും സമർപ്പണം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്കും ചെയ്ത് ഷെയറും ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. രക്തം പൊടിക്കുന്ന വേദനാഭരിത കാലത്തെ നമ്മൾ കടന്നു പോം. കുടിലമാ രോഗക്കാരമുൾക്കാടുതൻ കഠിന കാലത്തെ നമ്മൾ കടന്നു പോം. അപരരല്ല ഇങ്ങാരും ആരാരും അവനിയിൽ പ്രാണസോദരർ തന്നെയാം. അവനു കാവലാൻ താൻ എന്ന ചിന്ത തൻ കരുതലാലേ നയിക്കപ്പെടുന്നു.